അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ ബർസാത്ത് കി ബഹാറ എന്ന കവിതയാണ് നമുക്ക് പഠിപ്പിക്കാനുള്ളത്. കവിതകളുടെ ലോകം നമുക്ക് അന്യമല്ല. കവിതകളാണ് നമ്മെ ഒരുപാട് ചിന്തകളിലേക്ക് നയിക്കുന്നത്. സോ ലെറ്റ് us ഇൻട്രൊഡ്യൂസ് അവർ പോയം. നമുക്ക് നമ്മുടെ കവിത തുടങ്ങാം. ബർസാത്ത് കി ബഹാറെ എന്താണ് അത് അർത്ഥം എന്താ? വസന്തങ്ങളുടെ മഴകൾ എന്ന് വേണേൽ പറയാം. ശരിക്കും ബർസാത്ത് എന്ന് പറഞ്ഞാലും ബഹാറെ എന്ന് പറഞ്ഞാലൊക്കെ ഒരേ അർത്ഥമാണ്, ഏകദേശം വരിക സെയിമാണ്. മഴകളുടെ വസന്തങ്ങൾ എന്ന് ഒറ്റടിക്ക് വേണമെങ്കിൽ നമുക്ക് പറയാം. മഴ വസന്തങ്ങൾ, ബർസാത്ത് മഴ, ബർസാത്ത് കി ബഹാറെ മഴ വസന്തങ്ങൾ, മഴയുടെ വസന്തങ്ങൾ. ഏതായാലും ആ ലൈനിലൂടെ ഒന്ന് നമുക്ക് സഞ്ചരിച്ച് നോക്കാം. ഹൈ ഉസ് ഹവാ മേ ക്യാ ക്യാ ബർസാത്ത് കി ബഹാറെ സബ്സോं की लहलहाहट बागात की बहारें बूंदों की जमजमाहट कतरात की बहारें हर बात के कांडो हर बात के तमाशे हर गात की बहारें क्या क्या मची है यारो बरसात की बहारे. എന്താ പറയണേ മനസ്സിലാവുണ്ടോ? മനസ്സിലാവുണ്ടോ? ബർസാത്ത് കി ബഹാറെ, മഴകളുടെ വസന്തങ്ങൾ. മഴ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം എന്നൊക്കെ നമുക്ക് എത്രയോ അറിയാം അല്ലേ? ഒരു കുളിരാണ്, വസന്തമാണ്, നമ്മുടെ മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു സന്തോഷമാണ്, കുളിരാണ് മഴ അല്ലേ? അപ്പോൾ ഹേയ് ഉസ് ഹവാമെ ക്യാ ക്യാ ബർസാത്ത് കി ബഹാറെ, ഉസ് ഹവാമെ ആ ഒരു കാറ്റിലെ അല്ലെങ്കിൽ ആ ഒരു അന്തരീക്ഷത്തിലെ, ആ ഒരു കാറ്റിലെ അല്ലെങ്കിൽ ആ ഒരു അന്തരീക്ഷത്തിലെ ക്യാ ക്യാ ബർസാത്ത് കി ബഹാറെ എന്തെല്ലാം മഴകളുടെ വസന്തങ്ങളുണ്ട്, എന്തെല്ലാം മഴകളുടെ വസന്തങ്ങൾ ഉണ്ട്. സബ്സോं की लहलहाहट പച്ച പിടിച്ച സസ്യങ്ങളുടെ തഴച്ചു വളരൽ ഉണ്ട്. പച്ച പിടിച്ച് കിടക്കുന്ന സസ്യങ്ങളുടെ തഴച്ചു വളരൽ ഉണ്ട്. സബ്സോं की लहलहाहट ബാഗാത്ത് കി ബഹാറെ പൂന്തോട്ടങ്ങളുടെ വസന്തങ്ങളുണ്ട്. ബാഗാത്ത് കി ബഹാറെ പൂന്തോട്ടങ്ങളുടെ വസന്തങ്ങളുണ്ട്, പൂന്തോട്ടങ്ങളുടെ വസന്തങ്ങളുണ്ട്. ബൂന്തോं की ജംജമാഹട്ട് തുള്ളികളുടെ ശബ്ദം മുഴങ്ങലുണ്ട്, അലയടിക്കലുണ്ട്. ഓരോ തുള്ളി ഇങ്ങനെ വീഴുമ്പോൾ ഉണ്ടാവില്ല ഒരു ശബ്ദം, ആ ഒരു അലയൊലി ഉണ്ടാവില്ലേ, അതൊക്കെ ബർസാത്ത് കി ബഹാറെ ആ ഒരു പ്രത്യേകതയാണ്, വസന്തത്തിൻ്റെ പ്രത്യേകതയാണ്. മഴ വർഷിക്കുമ്പോൾ മഴത്തുള്ളികൾ വരുമ്പോൾ ആ ഒരു ഒച്ച, ആ ഒരു ശബ്ദം, അതാ പറയണേ. ബൂന്തോं की ജംജമാഹട്ട് തുള്ളികളുടെ ആ ഒരു ശബ്ദം മുഴങ്ങിക്കേൾക്കുന്നുണ്ട് ഇപ്പോൾ, അലയൊലികളുണ്ട്. ഖത്റാത്ത് കി ബഹാറെ തുള്ളികളുടെ വസന്തങ്ങളാണ്. പിന്നെ ഹർബാത്ത് കെ തമാശേ, പിന്നെ തമാശ നിങ്ങൾക്ക് അറിയില്ലേ? എല്ലാ കാര്യങ്ങളിലും എന്താണ്? ഒരു സന്തോഷമാണ്. ഇവിടെ തമാശ എന്ന് പറഞ്ഞാൽ സന്തോഷം എന്നുള്ള അർത്ഥത്തിലാണ്, മനസ്സിലായോ? പിന്നെ ഹർ ഗാത്ത് കി ബഹാറെ എല്ലാ ഒളിയിരിക്കുന്ന സ്ഥലത്തിനാണ് ഗാത്ത് എന്ന് പറയാം. അപ്പോൾ എല്ലാം പതിയിരിക്കുന്ന ഒരു സമയമാണ് വസന്തകാലം എന്ന് പറയുന്നത്. എല്ലാം പതിയിരിക്കുന്ന ഒരു ഒളിസ്ഥലത്തിൻ്റെ സമയമാണ് വസന്ത. വസന്തം ഉണ്ടാകുമ്പോൾ എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഓരോ ഭാഗത്തും ഒളിച്ചങ്ങനെ ഇരിക്കണുണ്ടാകുന്നത്, മനസ്സിലായോ? അതുകൊണ്ട് ക്യാ ക്യാ മച്ചി ഹൈ യാറോ ബർസാത്ത് കി ബഹാറെ ഈ മഴ വസന്തങ്ങളിൽ, മഴ വരുമ്പോഴുണ്ടാകുന്ന ആ ഒരു വസന്തത്തിൽ പ്രിയപ്പെട്ട ആളുകളെ നിങ്ങൾ എത്രമാത്രം ആഘോഷിക്കുന്നുണ്ടാകും, എന്തെല്ലാം നമുക്ക് ആഘോഷിക്കാം. ക്യാ ക്യാ മച്ചി ഹൈ യാറോ, യാറോ എന്നൊക്കെ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ എന്നുള്ള അർത്ഥമാണ്. ആ പ്രിയപ്പെട്ടവരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആളുകളെ,
നമുക്ക് എന്തെല്ലാം ആഘോഷിക്കാൻ കഴിയും ഈ മഴ ഉണ്ടാകുന്ന ഈ ഒരു വസന്ത കാലഘട്ടത്തിൽ. മനസ്സിലായോ? മനസ്സിലായില്ലേ? ഇത്രയും ശരിക്കും പഠിക്കട്ടോ. പിന്നെ അർത്ഥങ്ങളൊക്കെ ശരിക്കും പഠിക്കുക. ബർസാത്ത് എന്ന് പറഞ്ഞാലും മനസ്സിലായില്ലേ? മഴ. ബർസാത്ത് പറഞ്ഞാൽ വസന്തങ്ങളുടെ മഴ, വസന്തങ്ങളിൽ ഉണ്ടാകുന്ന മഴ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ സബ്സോ എന്ന് പറഞ്ഞാൽ പച്ച പിടിച്ച അല്ലേ? പിന്നെ തഴച്ചു വളരാന്നുള്ളതിന് എന്താ പറയാ? എന്താ പറയാ? നോക്കി പറയും. ആ ലഹ്ലഹട്ട് അല്ലേ? പിന്നെ ബാഗാത്ത് പറഞ്ഞാൽ ഗുൽസാർ. പിന്നെ തുള്ളികൾക്ക് എന്താ പറയാ? ഇപ്പൊ പറഞ്ഞില്ലേ? തുള്ളികൾക്ക് എന്താ പറയാ? ബൂന്തോ. എന്താ പറയാ? ബൂന്തോ. പിന്നെ ജംജാഹട്ട് എന്ന അർത്ഥം എന്താ? ജംജമാഹട്ട്. നല്ല പദാലേ കേൾക്കാനൊക്കെ. ജംജമാഹട്ട്. ശബ്ദം മുഴങ്ങ അല്ലെങ്കിൽ അലയടിക്കുക, അതിനാണ് എന്ത് പറയുക? ജംജമാഹട്ട്. പിന്നെ ഖത്റാത്ത് നിങ്ങൾക്ക് അറിയാം. ഗാത്ത് പറഞ്ഞാൽ ഒളിസ്ഥലം, പതിയിരിക്കുന്ന സ്ഥലം. മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ ഷോട്ടുകളൊക്കെ നിങ്ങൾ എഴുതി വരിക, നന്നായിട്ട് പഠിച്ചു വരിക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.